ഹായ് അസ്സലാമു അലൈക്കും. ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ ചെയ്യുന്നതെന്ന് അല്ലേ. ഇത് കഫക്കെട്ടും ചുമയും മാറിക്കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള എളുപ്പ വഴിയാണ്. ഇപ്പോൾ വലിയവർക്കും ചെറിയവർക്കും ഒക്കെ എല്ലാ പ്രായത്തിലുള്ളവർക്കും ഒരുപോലെ വരുന്ന അസുഖമാണ് ഈ കഫക്കെട്ടും ചുമയും. അത് മാറിയാൽ തന്നെ ഈ ശ്വാസം മുട്ടൽ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ മാറിക്കിട്ടണതാണ്. മോൻക്കിപ്പോൾ നല്ല ചുമയാണ്. ഇപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം രാവിലെ ആയപ്പോൾ തന്നെ അവനക്ക് നല്ല ചുമയായി, സ്കൂളിലൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനക്ക് പെട്ടെന്ന് തന്നെ ഞാൻ മണ്ണിൻ്റെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് അവനക്ക് ചുമ വന്നിട്ടുണ്ടെങ്കിൽ ആളാകെ ഡൗൺ ആവും, പെട്ടെന്ന് നന്നായിട്ട് കഫം കൂടും അവനിക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും മണ്ണ് സൂക്ഷിച്ച് വെക്കും. ഇതിപ്പോൾ നമുക്ക് കടപ്പുറത്ത് പോയിട്ട് ബീച്ചിൽ പോയിട്ട് കിട്ടണതാണ്, എടുത്തുകൊണ്ട് വന്നതാണ് ഞാൻ. അപ്പോൾ അത് നമ്മൾ കുപ്പിയിലാക്കി ഇങ്ങനെ സൂക്ഷിച്ച് വെക്കും. എപ്പോഴെങ്കിലും ചെറുതായിട്ട് ചുമ കാണുകയാണെന്നുണ്ടെങ്കിലും അതുപോലെ കഫത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട്, ജലദോഷം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഞാൻ ചൂടാക്കി വെച്ച് കൊടുക്കും. ഞാനായാലും തന്നെ ഉമ്മച്ചിക്കായാലും എല്ലാവർക്കും ഇത് തന്നെയാണ് ചൂടാക്കി വെച്ച് കൊടുക്കൽ, പെട്ടെന്ന് മാറി കിട്ടുവാൻ വേണ്ടിയിട്ട്. നമുക്ക് അതിനിടയ്ക്ക് കൂടുതലാണെന്നുണ്ടെങ്കിൽ മരുന്നും കുടിക്കും, അതുപോലെ ഇതും കൂടി വെക്കും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് മാറിക്കിട്ടും. ഇപ്പോൾ മോൻക്കൊക്കെ ചെറുതായിട്ട് വരുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് ഇതുപോലെ ഒരു ചട്ടിയിൽ ഇതുപോലെ ഫ്രൈ പാൻ ഒരു ചട്ടി എടുക്കുക, അതിനകത്തേക്ക് മണ്ണിടുക, നന്നായിട്ട് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷമാണ് കിഴി പോലെ കെട്ടേണ്ടത്. നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ മണ്ണില്ല, മണ്ണ് കിട്ടാനുള്ള സൗകര്യം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോറ് വെക്കുന്ന അരി ഉണ്ടല്ലോ, ഏത് അരി ആയാലും കുഴപ്പമില്ല, നന്നായിട്ട് ഇതുപോലെ തന്നെ മണ്ണ് പോലെ തന്നെ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ കിഴിയാക്കി കെട്ടിയാൽ മതി. ഇപ്പോൾ മണ്ണ് ഞാൻ നന്നായിട്ട് ആ ഫ്രൈ പാനിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. മണ്ണ് ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് ഇതുപോലെ തന്നെ നമുക്ക് വെക്കാവുന്നതാണ്. ഇതുപോലെ ഇപ്പോൾ ഞാനൊരു തുണി വെച്ചിട്ടുണ്ട്, നല്ല വൃത്തിയുള്ള തുണി തന്നെ എടുക്കാൻ നോക്കണം. ഒരു ഷാളിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വലിയവർക്കാവുമ്പോൾ ചൂട് കുഴപ്പമില്ല, ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നല്ലോണം പെട്ടെന്ന് ചൂട് തട്ടുമ്പോൾ അവർക്ക് പൊള്ളും. അതുകൊണ്ട് ഞാനിത് നല്ല കട്ടിയിൽ തന്നെ ഒരു ഷാളിൻ്റെ പകുതി 4 മടക്കിയതാണ്. ഇപ്പോൾ ഇത് നല്ല വൃത്തിയുള്ള തുണികൾ തന്നെ എടുക്കാൻ നോക്കണം. അവർക്ക് ഈ ഒരു ശ്വാസം മുട്ടലും ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ പനിയൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല വൃത്തിയുള്ള തുണിയിൽ തന്നെ വെച്ച് കൊടുക്കണം. പിന്നെ മണ്ണൊന്നും പുറത്തേക്ക്, നല്ല തരി മണ്ണാവും ബീച്ചിലത്തെ മണ്ണൊക്കെ, അതൊന്നും പുറത്തേക്ക് പോകാതിരിക്കാനാണ് നല്ല കട്ടിയിൽ തന്നെ ഞാൻ വെക്കുന്നത്. പിന്നെ ആ ചൂട് ആ ഒരു തുണീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നമുക്ക് കിട്ടും, അവർക്ക് ആവശ്യത്തിനുള്ള ചൂട് കിട്ടും, അവരുടെ മേല് പൊള്ളത്തും ഇല്ല. അപ്പോൾ ആ ഒരു കട്ടിയിലാണ് ഞാനിപ്പോൾ ഒരു ഷാളിൻ്റെ പകുതി എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇപ്പോൾ നമ്മൾ നല്ല ചൂടുള്ള മണ്ണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ആ ഒരു ഫ്രൈ പാനിൽ ചൂടാക്കിയത്. അത് ഇതുപോലെ തന്നെ 4 വശവും മൂലായിട്ട് എടുത്തിട്ട് ഇതുപോലെ നമുക്കിതൊന്ന് മടക്കാം. കിഴി പോലെ ഇതുപോലെ ഇങ്ങനെയൊന്ന് വട്ടത്തിലൊന്ന് മടക്കിയിട്ടുണ്ട് ഞാനിത് നന്നായിട്ടിത്. ഇത്ര കട്ടിയിൽ ഞാൻ തുണി എടുത്തിട്ടുള്ളത് മോനക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട് മോൻ്റെ മേലൊന്നും പൊള്ളാതിരിക്കാനും അതുപോലെ ചൂട് കൂടിയാലും അവന് വെക്കൂല, അപ്പോൾ അത് കാരണമാണ് വെക്കുന്നത്. അപ്പോൾ ആ പാകത്ത് അവനക്ക് കൊള്ളാവുന്ന തരത്തിൽ പാകത്തെ ചൂടിനാണ് ഞാനിപ്പം അത് അത്ര ചൂട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്ര കട്ടിയുള്ള തുണി വെക്കുന്നത്. ഒരുപാട് ടൈം നമുക്കിത് വെച്ചിട്ട് ഇരിക്കാനും പറ്റും. ഒരു 1/2-3/4 മണിക്കൂറോളം ഇതിൻ്റെ ചൂട് നിലനിൽക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കെട്ടി വെക്കാം, നന്നായിട്ട് മുറുക്കി കെട്ടണം. കുട്ടികളെ കയ്യിലൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ട് മുറുക്കി വേണം കെട്ടാൻ. നമ്മൾ അസുഖമൊക്കെ മാറി കഫക്കെട്ടൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ വീണ്ടും മണ്ണ് എടുത്ത് വെക്കാം. വീണ്ടും നമ്മൾക്ക് എപ്പോഴെങ്കിലും അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വീണ്ടും നമുക്കൊന്ന് ചൂടാക്കി വെച്ച് കൊടുത്താൽ മതി. കുട്ടികളെ കയ്യിൽ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് തന്നെ കുറേശ്ശെ കാർട്ടൂൺ കാണുമ്പോഴാണെങ്കിലും അവർ വലിയ ചിത്രം വരക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെക്കാൻ പറ്റും. പിന്നെ ചൂട് നോക്കിയിട്ട് വെച്ച് കൊടുക്കണം. അപ്പം ഞാനിത് നല്ല തുണിയിലൊക്കെ വെച്ചത് കൊണ്ടും പിന്നെ ഡ്രസ്സ് ഇട്ടതിൻ്റെ മുകളിലാണ് ഫസ്റ്റ് നമ്മൾ ഒന്ന് വെക്കേണ്ടത്, ഈ മണ്ണ് ചൂടാക്കിയത് വെച്ച് കൊടുക്കേണ്ടത് ഡ്രസ്സ് ഇട്ടതിൻ്റെ മുകളിൽ. എല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മൾ നേരിട്ട് അവരെ മേത്തേക്ക് വെച്ച് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ചൂട് കൂടിയിട്ട് അവർ വെക്കാൻ സമ്മതിക്കൂല. അപ്പോൾ ഡ്രസ്സിൻ്റെ മുകളിലേക്കൊക്കെ വെക്കുകയാണെങ്കിൽ കുറേശ്ശെ ചൂട് പിടിച്ച് അവരെ ശരീരത്തിൽ പിടിച്ച് ഇങ്ങനെ വരും. അപ്പോൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ വെക്കുമ്പോൾ നന്നായിട്ട് ചൂടാവും. നമുക്കായാലും നമ്മുടെ ശരീരത്തിൽ ഒരു സ്ഥലത്ത് തന്നെ ആ ഒരു കിഴി വെക്കുമ്പോൾ നന്നായിട്ട് മേല് പൊള്ളണ പോലെ ചൂടാവും. അപ്പോൾ ജസ്റ്റ് എടുക്കുക, പിന്നെ വെക്കുക, അതുപോലെ ജസ്റ്റ് എടുക്കുക വെക്കുക, സ്ഥലം മാറ്റി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് തന്നെ വെക്കാവുന്നതുള്ളൂ. മുഹമ്മദ് ആണെങ്കിൽ അവൻ തന്നെയാണ് വെക്കുന്നത്, അവനക്കതൊരു ഇതാണ് ഇടയ്ക്ക് വെച്ച് കൊടുക്കുന്നതായതുകൊണ്ട് അവൻ തന്നെ വെക്കും, മേലൊക്കെ വെക്കും. ഇപ്പം നെഞ്ചിൻ്റെ ഭാഗത്തും അതുപോലെ കഴുത്തിൻ്റെ കഫം കെട്ടുന്ന ഭാഗത്തും ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ പുറത്ത് അതുപോലെ തന്നെ വെച്ച് കൊടുക്കുക.
അത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ചുമയുള്ള ടൈമിലാണെന്നുണ്ടെങ്കിലും ഇത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഉറങ്ങാൻ കുട്ടികൾ തീരെ ഉറങ്ങുമല്ലോ ചുമച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടെല്ലാം മാറി കിട്ടും. അത് പെട്ടെന്ന് ഉറങ്ങി കിട്ടുവാനും അവർക്കൊരു ആശ്വാസത്തിന് വരെ ഇത് നല്ലതാണ്. ഇത് കുറച്ചൊന്ന് ചൂടാറുമ്പോൾ നമുക്കിത് ഇതുപോലെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ നെഞ്ചുമലേക്ക് വെച്ച് കൊടുക്കാം. നെഞ്ചിൽ ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരതായിട്ട് കളിക്കുകയോ അല്ലെങ്കിൽ അവർ അവിടെ ഇരിക്കുകയോ കിടക്കുകയോ ഉറങ്ങുമ്പോഴാണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറു ചൂടോടെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ആശ്വാസമാണ് കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെന്നുണ്ടെങ്കിലും. പിന്നെ അതേപോലെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കാം, നമ്മളെ കുട്ടീൻ്റെ നെഞ്ച് ചൂടായി വരുന്നുണ്ടോ ചൂടുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാം. അവിടുന്ന് നല്ലോണം കഴുത്ത് ചൂടായിട്ടുണ്ടെന്ന് കാണുകയാണെങ്കിൽ ബാക്കിലേക്ക് വെച്ച് കൊടുക്കാം, പുറത്തേക്ക് വെച്ച് കൊടുക്കാം ആ കിഴി എടുത്തിട്ട്. അപ്പോൾ അവിടെ ഒന്ന് ചൂടാകുമ്പോൾ പിന്നെയും ഫ്രണ്ടിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരു 3 മണിക്കൂർ ഇടവിട്ടിട്ട് ഒരു ദിവസം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കഫം നമുക്ക് അലിഞ്ഞിട്ട് ഒന്നുകിൽ അവർ ഛർദ്ദിച്ച് പോകും, അല്ലാന്നുണ്ടെങ്കിൽ മൂക്കിൽ കൂടെ പോവും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മലത്തിൽ കൂടെ തന്നെ ഒരു മോശം പോകുമ്പോൾ മലത്തിൽ കൂടെ തന്നെ പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം നല്ലതാണ്. ഈ മരുന്ന് കുടിക്കാൻ മടിയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാലും മരുന്ന് കുടിക്കാനും ഇൻഹേലർ പിടിക്കാനും അതുപോലെ ഈ ആവി കൊള്ളാനൊക്കെ ഭയങ്കര മടിയാണ് മുഹമ്മദിനൊക്കെ ആവി കൊള്ളാനൊക്കെ. അപ്പോൾ അതൊക്കെ മടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുത്താൽ മതി. ഇതാകുമ്പോൾ ചൂടായിട്ട് ഇങ്ങനെ നിന്നോളൂ അവർ. മുഹമ്മദിന് ആവി കൊള്ളാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അത് കാരണം ഇത് വെച്ച് കൊടുത്താൽ അവനെ നിൽക്കും. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ അധികം ട്രൈ ചെയ്യാറുള്ളത്. പെട്ടെന്ന് മാറി കിട്ടുവാനും വേണ്ടിയിട്ട് ഇത് തന്നെ സഹായിക്കുക. പിന്നെ ചൂടൊക്കെ നോക്കിയിട്ട് തന്നെ വെച്ച് കൊടുക്കാം. കുട്ടികൾക്ക് തന്നെ വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അവർ ചൂടിനനുസരിച്ച് വെക്കുക. പിന്നെ അതേപോലെ നല്ല കട്ടിയുള്ള തുണി തന്നെ എടുക്കുക. നല്ലോണം മണ്ണ് ചൂടാക്കുന്നത് കൊണ്ട് കട്ടിയുള്ള തുണി ആയാലും നമുക്ക് ചൂട് പുറത്തേക്ക് കിട്ടും അവർക്ക് വെക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ തന്നെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഉപകാരപ്രദമാവട്ടെ. ഈ വീഡിയോ 100% റിസൾട്ട് കിട്ടണ ഒന്നാണ്. മോൻക്ക് ഞാൻ എപ്പോഴും വെച്ചെടുക്കുന്നതും അതുപോലെ എനിക്ക് കഫം വന്നിട്ടുണ്ടെങ്കിലും ഞാനും വെക്കുന്നതും കൂടിയാണ്. ഉമ്മയും അനിയത്തിയും ഒക്കെ ഇത് വെക്കാറുണ്ട് വീട്ടിൽ. പിന്നെ അതേപോലെ തന്നെ പ്രായമുള്ളവർക്കാണെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.